രാമനാട്ടുകര വെങ്ങളം ആറുവരി പാത ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 2000 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് ഇവിടെ ഇതിനു വേണ്ടി അലോട്ട് ചെയ്തിട്ടുണ്ട്. ഈ പ്രവൃത്തിയിൽ പല ഭാഗങ്ങളിലും ഈ കരാർ ഏറ്റെടുത്തിട്ടുള്ള കമ്പനി കരാർ ലംഘിച്ചുകൊണ്ട് നഗ്നമായി ലംഘിച്ചുകൊണ്ട് കരാറിലെ വ്യവസ്ഥകളൊന്നും തന്നെ പാലിക്കാതെ റോഡിന്റെ ഇരുവശവും ആറുവരി പാതയാക്കാനുള്ള നിർമ്മാണത്തിൽ നിലവാരം കുറഞ്ഞ മണ്ണുകൾ, വേസ്റ്റ്, മരക്കഷണങ്ങൾ, ബിൽഡിങ്ങിന്റെ അവശിഷ്ടങ്ങൾ ഇവയെല്ലാം തന്നെ കുത്തി നിറച്ചുകൊണ്ടാണ് പണി നടക്കുന്നത്. പലപ്പോഴും ഇത് കരാറുകാരനോട് BJP യുടെ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം തന്നെ സൂചിപ്പിച്ചതാണ്. ഇങ്ങനെ ഈ ഭാഗത്ത് ഇപ്പോൾ ഏകദേശം ഒരു 5-10 സെന്റ് ഭൂമി, ഡാറ്റാ ബാങ്കിൽ പെട്ട ഭൂമി പോലും ഈ റോഡ് നിർമ്മാണത്തിന്റെ മറവിൽ നികത്തിക്കൊടുക്കുകയാണ് ഈ കരാറുകാരൻ. അതുകൊണ്ട് ഞങ്ങൾ ഇവരോട് വളരെ കൃത്യമായി പറഞ്ഞു, ഇതൊരു നാടിന്റെ പ്രശ്നമാണ്. ഈ നാടിന്റെ പ്രശ്നം കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച ഫണ്ട് കൊണ്ട് കരാറുകാരനെ സാന്ത്വനിത്തം കളിക്കാനുള്ളതല്ല. ഞങ്ങൾ ഇത് തടയും. ഈ ലോറിയിൽ മുഴുവൻ വേസ്റ്റുകളാണ്, മരത്തടികളും അതേപോലെ തന്നെ അവശിഷ്ടങ്ങളുമാണ് ഈ റോഡ് പണിക്ക്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ, നാഷണൽ ഹൈവേക്ക് കൊണ്ടുവന്ന ഒരു റോഡ് പണിക്ക് കൊണ്ടുവന്ന വേസ്റ്റാണ് റോഡ് നിർമ്മിക്കാൻ. ഇങ്ങനെയാണ് ഈ കരാർ ഏൽപ്പിച്ചിട്ടുള്ളത്. അതേപോലെ ഈ ഭാഗത്ത് മുഴുവൻ വേസ്റ്റുകളാണ്. ഇത് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട നാസർ എന്ന് പറയുന്ന ആളോട് ഞാൻ നേരിട്ട് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന നിലയിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്, പല സ്ഥലങ്ങളിലും റോഡ് പണിയിൽ അപാകതയുണ്ട്, ക്രമക്കേടുകളുണ്ട്, സ്വകാര്യ ഭൂമികൾ നികത്തിക്കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നാഷണൽ ഹൈവേയുടെ സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം നികത്തിക്കൊടുക്കുക. നാളെ മുതൽ ഞങ്ങൾ ഈ പണി തടയും. ഇങ്ങനെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തി ക്രമക്കേട് നടത്തിയിട്ടാണ് ഈ റോഡ് പണി മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ അത് തടയാതെ ഞങ്ങൾക്ക് നിർവാഹമില്ല. ഉത്തരവാദിത്തപ്പെട്ടവരോട് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്, നാളെ മുതൽ ഇവിടെ ഈ വേസ്റ്റ് മുഴുവൻ ഈ മാമ്പുഴയുടെ തീരത്ത്, ഈ പുഴയുടെ തീരത്ത് തട്ടിയിട്ടുള്ള ഈ 300 ലോഡ് വേസ്റ്റ് ഇവിടുത്തെ തിരിച്ചു കൊണ്ടുപോകാതെ ഞങ്ങൾ ഈ പണി അനുവദിക്കില്ല. മുഴുവൻ ഇതിന്റെ നേർക്കാഴ്ച നിങ്ങൾ മുഴുവൻ കാണണം. ഒരു 2 മിനിറ്റ് എന്താണ് ഈ നാഷണൽ ഹൈവേയുടെ മറവിൽ ഇവർ ചെയ്തത് എന്ന് നിങ്ങൾക്ക് കാണാം. അത് മുഴുവൻ നിങ്ങളൊന്ന് കാണണം. Thank you.